Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare. Jaya Jaya Prabhupada, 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 Jaya Srila Prabhupada, Jaya Jaya Gurudev, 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 Jaya Jaya Gurudev, Nitai Gaura Hari Bol, Hari Bol, Hari Bol, Nitai Gaura Hari Bol. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കാലോ അല്ലെ? സ്വർണ്ണപ്രഭു മാതാജി, ഹരേ കൃഷ്ണ, കേൾക്കാലോ അല്ലെ? ഓക്കെ. സ്ക്രീന് കാണുന്നുണ്ടോ മാതാജി? കാണാം പ്രഭുജി. ഇതില് 19ാമത്തെ ശ്ലോകം കാണുന്നുണ്ടല്ലോ അല്ലെ? ശരി, കാണാം പ്രഭുജി. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നനാഞ്ജനാശലാഘ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തിശക്തി. നിത്യാനന്ദം മഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ കർഷണം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതി ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാരയെ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. അധ്യായം 1, ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വയം തൂ നാവിദ്രുവ്യാമാം ഉത്തമശ്ലോകവിക്രമേ യശൃണുത്വാം രസജ്ഞാനാ സ്വാദു സ്വാദു പദേ പദേ. വയം തൂ നാവിദ്രുവ്യാമാം ഉത്തമശ്ലോകവിക്രമേ യശൃണുത്വാം രസജ്ഞാനാ സാധു സാധു പദേ പദേ. വയം തൂ നാവിദ്രുവ്യാമാ ഉത്തമശ്ലോകവിക്രമേ യശൃണുത്വാം രസജ്ഞാനാ സ്വാദു സ്വാദു പദേ പദേ. ഹരേ കൃഷ്ണ. 2-3 പേർക്ക് ചൊല്ലാം. 3 ശ്ലോകങ്ങളുണ്ട്. മറ്റുള്ള ശ്ലോകങ്ങൾ ബാക്കിയുള്ളവർക്ക് ചാൻസ് തരാം. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വയം തു ന വിത്രപ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യശൃണ്വതാം രസജ്ഞാന സ്വാദു സ്വാദു പദേ പദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വയം തൂ ന പിതൃഭ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യശൃണുത്വാം രസജ്ഞാന സ്വാദു സ്വാദു പദേ പദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ മാതാജി ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. വയം തൂ ന പിതൃഭ്യാമ ഉത്തമ ശ്ലോക വിക്രമേ യശൃണ്വതാം രസജ്ഞാന സ്വാദു സ്വാദു പദേ പദേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത 2 ശ്ലോകങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് ചൊല്ലാം. ഇതിന്റെ വേർഡ് ടു വേർഡ് മീനിങ്ങും വിവർത്തനം ഭാവാർത്ഥം നമുക്ക് നോക്കാം. വയം ഞങ്ങൾ, തു എന്നാൽ, ന ഇല്ല, വിതൃപ്യമ പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യത്വ പുരുഷൻ, വിക്രമേ വീരസാഹസ കൃത്യങ്ങൾ, യത് അതൊക്കെ, ശ്രവണം നിരന്തര ശ്രവണത്തിലൂടെ, രസ രസികത്വം, ജ്ഞാന നിപുണരായവർ, സ്വാദ് രുചി ആസ്വദിക്കുന്നു, സ്വാദു സ്വാദിഷ്ടം, പദേ പദേ ഓരോ പദത്തിലും. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. സ്തോത്രങ്ങളാലും പ്രാർത്ഥനകളാലും പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകൾ ശ്രവിച്ച് ഞങ്ങൾക്കൊരിക്കലും മടുപ്പുണ്ടാകുന്നില്ല. ഭഗവാനുമായി അതീന്ദ്രിയ ബന്ധങ്ങളുടെ രസം വളർത്തിയെടുത്തവർ ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണം അനുനിമിഷം ആസ്വദിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഭാവാർത്ഥം വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഐഹിക കഥകളും കൽപ്പിത കഥകളും ചരിത്രങ്ങളും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളും തമ്മിൽ വലിയ അന്തരമുണ്ട്. സമസ്ത ചരിത്രങ്ങളിലും ഭഗവത് അവതാര ലീലകളെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾപ്പെടുന്നു. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ എന്നിവയെല്ലാം ഭഗവത് അവതാര ലീലകളെ സംബന്ധിച്ച പൂർവയുഗ ചരിത്രങ്ങൾ ആകയാൽ ആവർത്തന പാരായണത്തിന് ശേഷവും അവ നവമായി അനുഭവപ്പെടുന്നു. ഉദാഹരണമായി ഭഗവത്ഗീത അഥവാ ശ്രീമദ് ഭാഗവതം ജീവിതത്തിലുടനീളം പാരായണം ചെയ്യുന്ന ഒരാൾക്ക് നവജ്ഞാന പ്രകാശം അവയിൽ ദർശിക്കുവാൻ സാധ്യമാകും. ആത്മാവ് ചലനാത്മകവും ഭൗതിക വസ്തു നിശ്ചലവും എന്നതുപോലെ വർത്തമാനങ്ങൾ ജഡിലവും ആത്മീയ വൃത്താന്തങ്ങൾ ജീവസുറ്റവയും ആണ്. അതീന്ദ്രിയ ശ്രദ്ധാവിഷയ ശ്രവണത്തിന് സവിശേഷ വ്യഗ്രത വളർത്തിയെടുത്ത ഒരാൾ ആ കഥാഖ്യാന ശ്രവണങ്ങളാൽ ഒരിക്കലും മുഷിയുന്നില്ല.
ഒരാൾ ലൗകിക പ്രവൃത്തികളാൽ ശീഘ്രമായി തൃപ്തനാകുന്നു. എന്നാൽ അതീന്ദ്രിയ അഥവാ ഭക്തിയുത കർമ്മത്തിൽ യാതൊരാൾക്കും മടുപ്പുളവാകുന്നില്ല. ഉത്തമ ശ്ലോകം അർത്ഥമാക്കുന്നത് അജ്ഞതയെ വിവക്ഷിക്കാത്ത സാഹിത്യത്തെയാണ്. ഭൗതിക സാഹിത്യം തമോ ഗുണത്തിൽ അഥവാ അജ്ഞതയിൽ അധിഷ്ഠിതമാണ്. അതേസമയം ആത്മീയ സാഹിത്യം തമോ ഗുണത്തിനുപരിയാണ്. മാത്രമല്ല അതിന്റെ ദീപ്തി അഭ്യാസ വികാസത്തോടൊപ്പവും ആണ്. അതീന്ദ്രിയ ശ്രദ്ധാവിഷയ സാക്ഷാത്കാരത്തോടൊപ്പവും അതീവ ഭാസുരമാകുന്നു. മുക്താത്മാക്കൾ എന്നറിയപ്പെടുന്നവർ അഹം ബ്രഹ്മാസ്മി എന്ന വാക്കുകൾ ആവർത്തിച്ചതുകൊണ്ട് ഒരിക്കലും പൂർണ്ണ തൃപ്തരാകുന്നില്ല. അവണ്ണമുള്ള കൃത്രിമ ബ്രഹ്മ സാക്ഷാത്കാരം ബഹുമുക്തമായി തീരുകയാൽ യഥാർത്ഥ ആനന്ദം ആസ്വദിക്കുവാൻ അവർ ശ്രീമദ് ഭാഗവതാഖ്യാന വർണ്ണനകളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. അത്രത്തോളം ഭാഗ്യവാന്മാരല്ലാത്തവർ പരോപകാരത്തിലും ലോകോപകാര പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നു. മായാവാദ ദർശനം ഭൗതികവും ഭഗവത്ഗീത ശ്രീമദ് ഭാഗവത ദർശനങ്ങൾ പരമാർത്ഥത്തിൽ അതീന്ദ്രിയവുമാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് അടുത്ത 2 ശ്ലോകങ്ങൾ നോക്കാം. ശ്ലോകം. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. അനിത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവഃ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവഃ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. സിന്ധുറാണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നമോ ഭഗവതേ വാസുദേവായ. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രജനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ദിവ്യ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവഃ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃതവാൻ കില കർമാണി സഹരാമേണ കേശവഃ അതിമർത്യാനി ഭഗവാൻ ഗൂഢകപടമാനുഷഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം പാവർത്തനം നോക്കാം. കൃതവാൻ നിർവഹിക്കപ്പെട്ടു, കില എന്ത്, കർമാണി കർമ്മങ്ങൾ, സഹ ഒരുമിച്ച്, രാമേണ ബലരാമൻ, കേശവ ശ്രീകൃഷ്ണൻ, അതിമർത്യാനി അതിമാനുഷികൻ, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, ഗൂഢഹ ആവരണം ചെയ്യപ്പെട്ട, കപട കപടമായ, മാനുഷ മാനുഷൻ.
വർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമ ദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ബലരാമനുമൊത്ത് മനുഷ്യനെ പോലെ കളിയാടുകയും നിഗൂഢമായി അമാനുഷിക കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആരാണ് വായിക്കുന്നത് ഭാവാർത്ഥം? സ്വർണപ്രഭ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. മാനവരൂപാരൂപേണ തത്വവും ദൈവത്തിന് മനുഷ്യന്റെ രൂപവും വികാരങ്ങളുമാണെന്ന സങ്കല്പം. ജന്തുരൂപാരൂപണ തത്വവും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഒരിക്കലും ബാധകമല്ല. തപശ്ചര്യയിലൂടെയും സന്യാസത്തിലൂടെയും മനുഷ്യർ ദൈവങ്ങളാകുന്ന സിദ്ധാന്തം ഇന്ന് അനിയന്ത്രിതമായി വിശേഷിച്ചും ഇന്ത്യയിൽ പടർന്നു പിടിച്ചിരിക്കുന്നു. ശ്രീരാമ ഭഗവാനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെയും വേദങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്നതനുസരിച്ച് പരമദിവ്യോത്തമ പുരുഷനായി മഹർഷിമാരും പുണ്യാത്മാക്കളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാൽ തത്വദീക്ഷ ഇല്ലാത്ത പലരും അവരുടേതായ അവതാരങ്ങളെ സ്വയം സൃഷ്ടിച്ചിരിക്കുന്നു. ഇപ്രകാരം ഈശ്വരാവതാരമായി കെട്ടുകഥകൾ ഉണ്ടാക്കി പ്രചാരണം നടത്തുന്നത് ബംഗാളിൽ സാധാരണ വൃത്തിയായി തീർന്നിരിക്കുന്നു. ചില സവിശേഷമായ ദുർജ്ഞേയ ശക്തിയുള്ള പ്രശസ്തനായ ഏതൊരു വ്യക്തിക്കും അനൽപമായ ജാലവിദ്യാ പ്രദർശനങ്ങളിലൂടെ ഭൂരിപക്ഷത്തിന്റെ അംഗീകാരത്തോടെ അനായാസേന ഈശ്വരനായി തീരുവാൻ സാധിക്കുന്നു. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അവണ്ണമുള്ള അവതാരമല്ല. അവതരിച്ച നാൾ മുതൽ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ. ചതുർബാഹു വിഷ്ണുവായിട്ടായിരുന്നു ഭഗവാൻ മാതൃസമക്ഷം പ്രത്യക്ഷപ്പെട്ടത്. അനന്തരം മാതാവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഭഗവാൻ സാധാരണ ശിശുവിനെ പോലെ ആവുകയും ഗോകുലത്തിലെ മറ്റൊരു ഭക്തയ്ക്കായി തക്ഷണം മാതാവിനെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഗോകുലത്തിൽ നന്ദമഹാരാജാവിന്റെയും യശോദ മാതാവിന്റെയും സുപുത്രനായി ഭഗവാൻ അംഗീകരിക്കപ്പെട്ടു. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പകർപ്പായ ശ്രീ ബലദേവൻ ശ്രീ വസുദേവരുടെ പത്നി ജന്മം നൽകിയ മറ്റൊരു മർത്യ ശിശുവായി കരുതപ്പെട്ടു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഇപ്രകാരം അരുളി ചെയ്യുന്നു: എന്റെ ജന്മവും കർമ്മവും അതീന്ദ്രിയമാകുന്നു. എന്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഏതൊരാളും തക്ഷണം മുക്തനാകുന്നുവെന്ന് മാത്രമല്ല, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ യോഗ്യനായി തീരുകയും ചെയ്യുന്നു. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവ ജ്ഞാനം മുക്തിക്ക് പര്യാപ്തമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ നവസ്കന്ധങ്ങളിലായി വിശദമാക്കിയിരിക്കുന്നു. കൂടാതെ ദശമസ്കന്ധത്തിൽ ഭഗവാന്റെ സവിശേഷമായ ലീലകളെ സുവ്യക്തമായും സവിസ്തരമായും വർണ്ണിച്ചിരിക്കുന്നു. ഈ ശ്രീമദ് ഭാഗവത മഹാഗ്രന്ഥ അഭ്യസനത്തിൽ ഏർപ്പെടുന്നവർക്ക് ക്രമേണ ഇക്കാര്യങ്ങളൊക്കെ സുസ്പഷ്ടമായി മനസ്സിലാകുന്നു. എങ്കിലും കൈക്കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ തന്റെ ദിവ്യത്വം ഭഗവാൻ പ്രദർശിപ്പിച്ചിരുന്നു. ഭഗവാന്റെ കർമ്മങ്ങളെല്ലാം തന്നെ അതിമാനുഷികങ്ങളാണെന്ന് 7-ാം വയസ്സിൽ ഗോവർദ്ധനഗിരി ഉയർത്തിയ പ്രവൃത്തി. മാത്രമല്ല, ആ കാര്യങ്ങളൊക്കെ അദ്ദേഹം യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് സുസ്പഷ്ടമായി തെളിയിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഭഗവാന്റെ മായാശക്തിയാൽ ആവരണം ചെയ്യുകയാൽ മാതാപിതാക്കളും മറ്റു ബന്ധുജനങ്ങളും അദ്ദേഹത്തെ സദാ ഒരു സാധാരണ ശിശുവായി കരുതിപ്പോന്നു. അസാധാരണമായ സാഹസിക കൃത്യങ്ങൾ ഭഗവാനാൽ നിർവഹിക്കപ്പെടുമ്പോൾ മാത്രം മാതാപിതാക്കൾ അക്കാര്യം മനസ്സിലാക്കുന്നു. അല്ലാത്ത പക്ഷം അവർ അദ്ദേഹം ആരെന്ന വസ്തുത വിസ്മരിക്കുകയും ഭഗവാനെ ഒരു സാധാരണ ശിശുവായി സ്വീകരിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അത്യധിക വാത്സല്യം അവരുടെ സുതന് നൽകി അവർ സംതൃപ്തരായി ജീവിക്കുന്നു. നൈമിഷാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠന്മാർ ഭഗവാനെ മാനുഷ സാദൃശ്യമുള്ളവനായി വർണ്ണിക്കുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അദ്ദേഹം സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. സിന്ധുറാണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കലിം ആഗതം ആജ്ഞേയ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീന ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. കലിം ആഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിത മാതാജി ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആരാണ് ചെയ്യുന്നത്? ബിനി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. കലിം ആഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേഹ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. കലീം ആഗതമജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനേ ദീർഘസത്രേണ കഥയാം സാക്ഷണാ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. 21ാമത് ശ്ലോകം. കലീം ആഗതമാജ്ഞായ ക്ഷേത്രേസ്മിൻ വൈഷ്ണവേ വയം ആസീനാ ദീർഘസത്രേണ കഥായാം സക്ഷണാ ഹരേ. കലീം കലിയുഗം. കലിയുഗം എന്ന് പറയുന്നത് പഴക്കാളികയായ അയോയുഗം. ആഗതം ആഗതനാകിയാൽ, ആജ്ഞായ അതറിഞ്ഞ, ക്ഷേത്രേ ഈ സ്ഥലത്ത്, അസ്മിൻ ഈ, വൈഷ്ണവേ ഭഗവത് ഭക്തർക്കായി സവിശേഷമായി ഉദ്ദേശിച്ച, വയം നാം, ആസീന ഉപവിഷ്ടരായിരിക്കുന്നു, ദീർഘ സുദീർഘമായ, സത്രേണ യജ്ഞനിർവഹണാർത്ഥം, കഥായാം കഥാഖ്യാനങ്ങളാൽ, സക്ഷണ നമ്മുടെ അധീനതയിലുള്ള അഥവാ നിയന്ത്രണത്തിലുള്ളവ കാലാനുസൃതമായി, ഹരേ പരമദിവ്യത്വ പുരുഷനെ സംബന്ധിച്ച. വർത്തന ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. കലിയുഗം നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയ നാം ഇവിടെ ഈ പുണ്യസ്ഥലത്ത് സമ്മേളിച്ചിരിക്കുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ സന്ദേശം സവിസ്തരം ശ്രവിക്കുവാനും അപ്രകാരമുള്ള യജ്ഞ നിർവഹണത്തിനും ആകുന്നു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദ് കി ജയ്. ആരാ വായിക്കണേ? ശാന്തി മാതാജി ഹരേ കൃഷ്ണ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശ്രീല പ്രഭുപാദ് കി ജയ്. സത്യയുഗമെന്ന സുവർണ യുഗത്തിലോ ത്രേതായുഗമെന്ന രജതയുഗത്തിലോ ദ്വാപരയുഗമെന്ന താമ്രയുഗത്തിലോ എന്ന പോലെ ആത്മസാക്ഷാത്കാരത്തിന് ഉചിതമല്ല ഈ കലിയുഗം. 100,000 വർഷം ആയുസ്സുള്ളവരായ സത്യയുഗത്തിലെ ജനങ്ങൾ സുദീർഘ തപസ് അനുഷ്ഠിക്കാൻ തക്ക പ്രാപ്തിയുള്ളവരായിരുന്നു. ത്രേതായുഗത്തിൽ ആയുസ് 10,000 സംവത്സരങ്ങളാകയാൽ മഹായജ്ഞങ്ങളാൽ ആത്മസാക്ഷാത്കാരം പ്രാപ്തമാക്കപ്പെട്ടു. ദ്വാപരയുഗത്തിൽ മനുഷ്യായുസ് 1000 സംവത്സരങ്ങളാകയാൽ ഭഗവത് ആരാധനയിലൂടെ ആത്മസാക്ഷാത്കാര പ്രാപ്തി സാധ്യമായി. എന്നാൽ കലിയുഗത്തിൽ മാനവ ആയുസ് അനിശ്ചിതങ്ങളായ ദുരിതങ്ങൾ നിറഞ്ഞ നാമമാത്രമായ 100 സംവത്സരങ്ങളാകയാൽ ആത്മസാക്ഷാത്കാര പ്രാപ്തിക്ക് നിർദ്ദിഷ്ടമായ പ്രക്രിയ ദിവ്യമായ ഭഗവത് നാമരൂപ ലീല മാഹാത്മ്യ ശ്രവണ കീർത്തനമാകുന്നു. നൈമിഷാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠന്മാർ ഭഗവത് ഭക്തർക്കായി സവിശേഷമായി നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത്
ഈ പ്രക്രിയ ആരംഭിച്ചു. 1000 സംവത്സരം ഭഗവത് ലീല ശ്രവണത്തിനായി അവർ സ്വയം തയ്യാറായി. ഈ ഋഷി ശ്രേഷ്ഠന്മാരെ ദൃഷ്ടാന്തമാക്കിയുള്ള നിരന്തര ഭാഗവത ശ്രവണ പാരായണം മാത്രമാണ് ആത്മസാക്ഷാത്കാരത്തിനുള്ള ഏക മാർഗമെന്ന് മനസ്സിലാക്കണം. അനുഭവവേദ്യമായ യാതൊരു ഫലവും സ്ഫുടമായി നൽകാത്തതിനാൽ മറ്റെല്ലാ പ്രയത്നങ്ങളും വെറും സമയം പാഴാക്കലാണെന്ന് നാം മനസ്സിലാക്കണം. ഈ ഭാഗവത ധർമ്മ സമ്പ്രദായത്തെ കുറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രഭാഷണം നടത്തിയെന്ന് മാത്രമല്ല, ഭാരതത്തിൽ ജന്മമെടുത്തവരെല്ലാം ശ്രീകൃഷ്ണന്റെ സന്ദേശ പ്രചാരണം, പ്രത്യേകിച്ചും ഭഗവത്ഗീത സന്ദേശ പ്രചാരണം എന്ന ദൗത്യം ഏറ്റെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഭഗവത്ഗീത അധ്യയനങ്ങളിൽ അടിയുറച്ച ശേഷം ഉന്നത ആത്മസാക്ഷാത്കാര ജ്ഞാനത്തിനായി ശ്രീമദ് ഭാഗവത അധ്യയനം ആരംഭിക്കാവുന്നതാണ്. കൃഷ്ണ ശിലപ്രഭുപാദ കി ജയ്. ഇവിടെ ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. സ്തോത്രങ്ങളാലും പ്രാർത്ഥനകളാലും പ്രകീർത്തിപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകൾ ശ്രവിച്ച് ഞങ്ങൾക്കൊരിക്കലും മടുപ്പുണ്ടാകുന്നില്ല. ഭഗവാനുമായി അതീന്ദ്രിയ ബന്ധങ്ങളുടെ രസം വളർത്തിയെടുത്തവർ ഭഗവാന്റെ അതീന്ദ്രിയ ലീലാശ്രവണം അനുനിമിഷം ആസ്വദിക്കുന്നു. അപ്പോ ഇവിടെ അവർക്കൊന്നും മടുപ്പുണ്ടാവുന്നില്ല അല്ലെ. ശൗനകാദി ഋഷികൾക്കൊന്നും ഒരിക്കലും മടുപ്പുണ്ടാവുന്നില്ല അല്ലെ. ശുകദേവ ഗോസ്വാമിയിൽ നിന്നും പരീക്ഷിത്ത് മഹാരാജാവ് കേൾക്കുമ്പോഴും അതുപോലെ തന്നെ ആയിരുന്നു അല്ലെ. പരീക്ഷിത്ത് മഹാരാജാവ് കൂടുതൽ ഭഗവാന്റെ ലീലകളെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം ഇത്രയും വലുതായതെന്ന് പറയുന്നു. അത്രയും പരീക്ഷത്തിനെ അറിയാനുള്ള, ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്. അപ്പോ അത് എന്താണ്, ആ ഭഗവാന്റെ ലീലകളും അല്ലെ നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയിൽ. ജന്മ കർമ്മച്ച മേതിവ്യം ഏവം ദേഹം പുനർജന്മനൈതി മാമേതി സ്വന്തം. ഭഗവാന്റെ ലീലകളും അവതാരവും ഒക്കെ ദിവ്യമാണ് അല്ലെ. അത് അതീന്ദ്രിയമാണ്. നമ്മളെ ഇവിടെ സാധാരണ ഭൗതിക ലോകത്തിലുള്ള പോലുള്ള കാര്യങ്ങളല്ല ഭഗവാന്റെ ലീലകൾ അല്ലെ. ഓ അതിനെ കുറിച്ചിട്ട് ഭഗവാന്റെ പ്രിയ ഭക്തരമായിട്ടുള്ള ഗോപികമാരും പറയുന്നു, അവര് അത്രയും ഭഗവാന്റെ ലീലകളെ കുറിച്ച് എപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കുന്നു അല്ലെ. അതിലെ ഗോപിഗീതത്തില് ആ ഗോപികമാർ ഭഗവാനോട് പറയുന്നു, തവ കഥാമൃതം തപ്ത ജീവനം കവിഭിരീഡിതം കൽമഷാപഹം ശ്രവണമംഗളം ശ്രീമതാദതം ഭുവി ഗൃണന്തിയേ പൂരിതാ ജന. അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതവും അങ്ങയുടെ ലീലകളുടെ വിവരണവും ഭൗതിക ലോകത്തിൽ പെട്ട് ഉഴലുന്നവർക്ക് ജീവനം നൽകുന്നവയാണ്. പണ്ഡിതരും ചിന്തകരും വർണ്ണിക്കുന്ന ഈ ചരിതങ്ങൾ കേൾക്കുന്നവരുടെ പാപങ്ങൾ നശിപ്പിച്ച് അവർക്ക് സർവമംഗളങ്ങളും പ്രദാനം ചെയ്യുന്നു. ആത്മീയ ശക്തി നിറഞ്ഞ ഈ കഥകൾ ലോകമെങ്ങും പരക്കുന്നു. അങ്ങനെ ഭഗവത് സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവർ ഏറ്റവും ഉദാരമതികളാണ്. ഇവിടെ ഭഗവാന്റെ പ്രിയ ഭക്തരായിട്ടുള്ള ഗോപികമാർ പറയുന്നല്ലേ, തവകഥാമൃതം തപ്ത ജീവനം. ആ ഭഗവാന്റെ ലീലകൾ അല്ലെ, അതിനെക്കുറിച്ച് കേൾക്കുക തന്നെയാണ് നമ്മുടെ ജീവിതം തന്നെ, നമ്മുടെ എന്താണ് ആ ജീവൻ തന്നെ അതാണെന്ന് പറയുന്നു അല്ലെ. അപ്പോ അത് നമ്മുടെ എല്ലാ ദോഷങ്ങളെയും എല്ലാറ്റിനെയും ഇല്ലാതാക്കുന്നു അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ ലീലകള് അത് അത്രയും എന്താണ് മഹത്തരമായിട്ടുള്ളതാണ് അല്ലെ. നമ്മൾ മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പഠിച്ചാൽ അത് നമുക്ക് മടുക്കും അല്ലെ. അല്ല ഭഗവാന്റെ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം ഇതൊക്കെ എപ്പോഴും എന്താണ് പുതുതായിട്ട് നമുക്ക് അനുഭവപ്പെടും. എത്ര കേട്ടാലും അത് നമുക്ക് കൂടുതൽ കേൾക്കാനായിട്ട് തോന്നും. അതിനെ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചിട്ടുള്ളത് നമ്മൾ പഠിച്ചല്ലേ. ആ ചൈതന്യ മഹാപ്രഭു
ചൈതന്യ മഹാപ്രഭുവും ഗദാധർ പണ്ഡിറ്റും, ഗദാധർ പണ്ഡിറ്റ് ആരാണ്? രാധാറാണി അല്ല, ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പൊ അവിടെ പുരിയിലുള്ള തോട്ടാ ഗോപിനാഥ് ക്ഷേത്രത്തില് അവിടെ വെച്ചിട്ട് ശ്രീമദ് ഭാഗവതം എല്ലാ ദിവസവും പാരായണം ചെയ്യും, വായിക്കും. ഗദാധർ പണ്ഡിറ്റ് വായിക്കും, ചൈതന്യ മഹാപ്രഭു കേൾക്കും. അപ്പോ എല്ലാ ദിവസവും കൂടുതൽ ദിവസവും കേൾക്കുക ഭക്തപ്രഹ്ലാദന്റെ ലീലകളെ കുറിച്ചിട്ടാ. 7ാമത്തെ സ്കന്ധം അത്രയും മഹാപ്രഭുവിന് ഇഷ്ടമാണ്. എന്താണ്? മഹാപ്രഭു ഭക്താവതാരമായിട്ടാണ് വന്നത് അല്ലെ, അല്ലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള ആ ഭക്തപ്രഹ്ലാദനെ കുറിച്ച് കേൾക്കാനായിട്ട് അത്രയും ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോ എപ്പോഴും അതിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. എത്ര പ്രാവശ്യം വായിച്ചാലും വീണ്ടും ഗദാധര പണ്ഡിറ്റിനോട് പറയും, ഒരു പ്രാവശ്യം കൂടി വായിക്കും, ഒരു പ്രാവശ്യം കൂടി വായിക്കും എന്ന് പറയും. അപ്പൊ അങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോ ഗദാധര പണ്ഡിറ്റും ആ ഭാഗവതം വായിച്ചിട്ട്, അന്നത്തെ കാലത്തൊക്കെ ഓലയിലാണ് ഭാഗവതം ഉണ്ടാവുക അല്ലെ, ഇന്നുപോലുള്ള നമുക്ക് ബുക്കല്ല. അപ്പോ ഓലയിൽ വായിച്ചിട്ട് ആ ഭക്തപ്രഹ്ലാദന്റെ ആ ലീലകളെ കുറിച്ചിട്ട് ഓർത്തിട്ട് ഭക്തപ്രഹ്ലാദൻ എത്രമാത്രം സഹിച്ചു അല്ലെ. നമുക്കൊക്കെ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പറയും നമുക്ക് ജപിക്കാൻ കഴിയില്ല, നമുക്ക് ഭക്തി ചെയ്യാനും കഴിയില്ല, ഡിഫിക്കൽട്ടാണ് എന്നൊക്കെ പറഞ്ഞാൽ, ഭക്തപ്രഹ്ലാദൻ എന്താണ്? സ്വന്തം പിതാവ് തന്നെയാണ് പലതരത്തിലും ദ്രോഹിച്ചല്ലേ. അപ്പൊ അതിനെയൊക്കെ സഹിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുനാമം ഒരിക്കലും വിട്ടില്ല അല്ലെ. അപ്പൊ ആ ഭക്തപ്രഹ്ലാദന്റെ ലീലകളെ കുറിച്ച് ഓർത്തോർത്തിട്ട് ഗദാധർ പണ്ഡിറ്റ് വായിച്ചുകൊണ്ടേ കണ്ണുനീര് വീണിട്ട് ആ ഓലകളൊക്കെ കുതിർന്ന് ഇല്ലാതായി എന്ന് പറയുന്നു. ചൈതന്യ മഹാപ്രഭു ഗദാധര പണ്ഡിറ്റ് ഒരുമിച്ചിരുന്നിട്ട് ശ്രീമദ് ഭാഗവതം എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കും. വീണ്ടും വീണ്ടും കേട്ടത് തന്നെ വീണ്ടും വായിക്കാൻ പറയും, ഒരു പ്രാവശ്യം കൂടി വായിക്കൂ, എനിക്കത് ക്ലിയർ ആയില്ല, ഒന്നുകൂടി കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോ അങ്ങനെ എല്ലാ സമയവും ശ്രീമദ് ഭാഗവതം അത്രയും അവരെ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് അല്ലെ, പ്രത്യേകിച്ചും വൈഷ്ണവർക്ക്. നമ്മൾ പറയും വൈഷ്ണവാനാം യഥാശംഭോ, വൈഷ്ണവരിൽ വെച്ചിട്ട് ഏറ്റവും ഉയർന്ന വൈഷ്ണവനാണ് ശിവൻ. അപ്പൊ നമുക്ക് ഇപ്പൊ കൊട്ടിയൂര് ഉത്സവമൊക്കെ നടക്കുന്ന സമയമാണ് അല്ലെ, കൊട്ടിയൂര്. അതെന്താ? ഒരു മാസം നടക്കുന്നതാ, വർഷത്തിൽ ഒരു മാസം മാത്രം. അപ്പോ അവിടെ ഒരു ലീല നടന്നിട്ടുണ്ടായിരുന്നു. പൂന്താനം തിരുമേനി അവിടെ ശ്രീമദ് ഭാഗവത പാരായണം ചെയ്യുകയുണ്ടായി. പാരായണം കഴിഞ്ഞിട്ട് അതിന്റെ മാർക്ക് വെക്കും അല്ലെ, നമ്മൾ എവിടെയാന്ന് നിർത്തിയത്. അപ്പോ ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണി ദേവിയുമായിട്ടുള്ള ആ ഭാഗമാണ് വിവരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ മാർക്ക് വെച്ചിട്ട് പൂന്താനം തിരുമേനി പോയി. പിറ്റേ ദിവസം വന്നിട്ട് വായിക്കാൻ നോക്കുമ്പോൾ ആ മാർക്ക് വീണ്ടും ആരോ മാറ്റി വെച്ചിരിക്കുന്നു, കുറച്ചുകൂടി മുന്നോട്ടൊക്കെ ആയിട്ട്. എന്താണ്? ആ രുക്മിണി ദേവിയും ഭഗവാനുമുള്ള ലീലകള് ഒന്നുകൂടി വായിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഓരോ ദിവസവും പോകുമ്പോൾ പഴയ മാർക്ക് മാറ്റിയിട്ട് പഴയ സ്ഥലത്ത് തന്നെ, ആദ്യമുള്ള സ്ഥലത്ത് തന്നെ ആ മാർക്ക് കൊണ്ടുപോയി വെക്കുന്നു. ഇതാരാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പൂന്താനത്തിന് മനസ്സിലായില്ല. അവസാനം ആ സപ്താഹമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോകാനായിട്ട് പുറപ്പെട്ടു. പകുതി എത്തിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ ശ്രീമദ് ഭാഗവതം എടുത്തിട്ടില്ല എന്ന്. വീണ്ടും തിരിച്ചു വന്നപ്പോഴേ അവിടെ ശ്രീമദ് ഭാഗവതം വായിക്കുന്നു. ആരാണ്? സാക്ഷാൽ ശിവൻ തന്നെ, മഹാദേവൻ തന്നെ ശ്രീമദ് ഭാഗവതം വായിക്കുന്നു. ഈ ഭാഗം കർഹിച്ചിത് എന്ന് പറയുന്ന ഈ ഭാഗം രുക്മിണി ദേവിയും ഭഗവാനുമായിട്ടുള്ള ആ ലീലകളെ സംബന്ധിക്കുന്ന ആ ഭാഗം വായിക്കുന്നു. ശിവൻ വായിക്കുന്നു, പാർവതി കേൾക്കുന്നു. അപ്പോ അവിടെ സൂക്ഷ്മമായിട്ട് ആ പൂന്താനം അതിലൂടെ നോക്കുകയുണ്ടായി. അപ്പോഴേ ശിവൻ വായിച്ചു കൊടുക്കുന്നു, പാർവതി കേൾക്കുന്നു. പാർവതി പറയുന്നു, അങ്ങ് വായിക്കുന്നതൊക്കെ നല്ല തന്നെ, എന്നാൽ പൂന്താനം തിരുമേനിയുടെ അത്ര എനിക്ക് ഇഷ്ടമായില്ല അങ്ങയുടെ പാരായണം എന്ന് പറയുകയുണ്ടായി. അപ്പോഴാണ് പൂന്താനം തിരുമേനിക്ക് മനസ്സിലായത് ഇത് മറ്റാരുമല്ല ഈ ഭാഗവതത്തിലെ ഈ മാർക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ, എല്ലാ ദിവസവും മാറ്റി വെച്ചിരുന്നു. ശിവൻ അത്രയും ഇഷ്ടമാണ് ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കാനായിട്ട് ശിവനും പാർവതിക്കും. അതുകൊണ്ട് അവര് ആ അടയാളങ്ങള് മാറ്റിവെക്കുകയുണ്ടായി. അപ്പോഴാണ് പൂന്താനം തിരുമേനിക്ക് മനസ്സിലായത് എന്താണ് ഇവരുടെ ലീലകളാണ് ഇത് എന്നുള്ളത്. അങ്ങനെ പൂന്താനം തിരുമേനി അവരെ നമസ്കരിച്ചിട്ട് തിരിച്ചു പോകും. അപ്പോ അത്രയും പ്രിയപ്പെട്ടതാണ് എല്ലാവർക്കും, വൈഷ്ണവർക്ക് പ്രത്യേകിച്ചും പ്രിയപ്പെട്ടതല്ലേ. എല്ലാം ശ്രീലപ്രഭുപാദരും നേരത്തെ ചൈതന്യ മഹാപ്രഭുവും ഗദാധര പണ്ഡിറ്റിനെയും പറഞ്ഞ പോലെ തന്നെ ശ്രീലപ്രഭുപാദര് പലപ്പോഴും ശ്രീമദ് ഭാഗവതം 7ാം സ്കന്ധം വായിച്ചിട്ട് കരയുമായിരുന്നു. എന്താണ്? അത്രയും സഫർ ചെയ്ത അല്ലെ ഭക്തപ്രഹ്ലാദൻ അത്രയും വേദനകൾ സഹിച്ചു. പലപ്പോഴും പ്രഭുപാദര് വായിച്ചുകൊണ്ട് കാര്യമായിരുന്നു. എന്താണ്? നമുക്കൊക്കെ ചെറിയ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മള് ഡിസ്റ്റർബ് ആവും അല്ലെ. എന്നാല് എത്ര തന്നെ ദ്രോഹിച്ചിട്ടും ആ ഭഗവാന്റെ നാമം വിടാൻ ഭക്തപ്രഹ്ലാദൻ
തയ്യാറായില്ല അല്ലെ. കൂടുതൽ കൂടുതൽ ജപിച്ചു അല്ലെ. എന്താണ് ആ നാമപ്രഭു തന്നെ, ആ ഭഗവാൻ തന്നെ വന്നിട്ട് നരസിംഹ ഭഗവാനായിട്ട് വന്നിട്ട് എല്ലാ സംരക്ഷണവും നൽകി അല്ലെ. പ്രഭുപാദർ പലപ്പോഴും പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കും, ഇത് നിങ്ങൾ തന്നെ എഴുതിയതല്ലേ, പിന്നെ എന്തിനാണ് വായിക്കുന്നത് എന്ന് വെച്ചു. പ്രഭുപാദർ പറയും, ഇത് എൻ്റെ വാക്കുകളല്ല, ഇത് ഭഗവാൻ കൃഷ്ണന്റെ വാക്കുകളാണ്, കൃഷ്ണൻ വന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഇത് എന്ന് പറയും. ശ്രീല പ്രഭുപാദർ പലപ്പോഴും 2 മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. ഇപ്പൊ രാത്രി സമയത്തൊക്കെ ആ രാധാ ദാമോദർ ക്ഷേത്രത്തിൽ പോയിട്ട് പ്രഭുപാദരുടെ റൂമിൽ നിന്ന് നോക്കിയാലേ രാധാ ദാമോദർ ക്ഷേത്രവും അവിടെ കാണാം, ഭഗവാനെ കാണാം. പിന്നെ ഒരു ജനലിനെ കൂടി നോക്കിയാൽ രൂപഗോസ്വാമിയുടെ സമാധിയും കാണാം. അപ്പോ ആ രൂപഗോസ്വാമിയുടെ സമാധി രാത്രിയൊക്കെ വൃത്തിയാക്കി അവിടെ നിന്നൊക്കെ കരഞ്ഞ് പ്രാർത്ഥിക്കും. ഈ വിദേശങ്ങളിലൊക്കെ പോയിട്ട് പ്രീച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലല്ലോ, ആ ഗുരുവിന്റെ ആജ്ഞ നിർവഹിക്കാൻ കഴിയുന്നില്ലല്ലോ. അപ്പോ ആ രൂപഗോസ്വാമിയൊക്കെ സ്വയം വന്ന് പറഞ്ഞു കൊടുത്തതാണ് ഈ ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പ്രഭുപാദർക്ക്. അതാണ് പ്രഭുപാദർ ഇതിൽ. രൂപഗോസ്വാമി ആരാണ്? രൂപമഞ്ജരിയാണ് അല്ലെ, ഭഗവാന്റെ നിത്യലീലയിലുള്ള മഞ്ജരിയാണ്. അവരൊക്കെ പറഞ്ഞു കൊടുത്തതാണ് പ്രഭുപാദർ എഴുതിയിട്ടുള്ളത്. സാക്ഷാൽ ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഇവിടെ പ്രഭുപാദർ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് പ്രഭുപാദർ എല്ലാ ഗ്രന്ഥങ്ങളും, പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങളെല്ലാം പ്രഭുപാദർ വീണ്ടും വായിക്കും. ശിഷ്യന്മാരോട് പറയും, ഇത് എൻ്റെ വാക്കുകളല്ല ഞാൻ എഴുതിയിട്ടുള്ളത്, ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെ എഴുതിയിട്ടുള്ളതാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ലീലകളും അതൊന്നും ഒരിക്കലും നമുക്ക് മടുപ്പുളവാക്കുന്നതല്ല. അത് എല്ലാവരുടെയും എല്ലാ അനർത്ഥങ്ങളെയും ഇല്ലാതാക്കിയിട്ട് ഭഗവാന്റെ ആ പ്രേമഭക്തി ലഭിക്കുന്നതാണ് അല്ലെ. പിന്നീട് 2ാമത്തെ ശ്ലോകത്തില് കൃഷ്ണ ബലരാമന്മാരുടെ ലീലകളെ കുറിച്ചിട്ട് പറയുന്നു അല്ലെ. ഇതൊക്കെ കൂടുതലായിട്ട് വരുന്ന അതിന് സ്കന്ധങ്ങളിലൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കൂടുതലായിട്ട് ഈ ലീലകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനും ബലരാമനും അല്ലെ സാധാരണ കുട്ടികളെ പോലെയാണ് അവിടെ കളിച്ചിട്ടുള്ളതും അല്ലെ. നിഗൂഢമായി അമാനുഷിക കർമ്മങ്ങൾ നിർവഹിക്കും. എന്നാൽ ഒരു സാധാരണ കുട്ടി ചെയ്യുന്ന പ്രവൃത്തികളല്ല ചെയ്യുന്നത് അല്ലെ. ഇപ്പൊ ഏതെങ്കിലും ഒരു കുട്ടിക്ക് 7 വയസ്സുള്ളപ്പോൾ ഒരു കുറച്ച് വലിയൊരു പാറക്കല്ല് എടുത്തിട്ട് പൊക്കാൻ സാധിക്കില്ല അല്ലെ. 21 കിലോമീറ്ററോളമുള്ള ആ ഗോവർദ്ധന പർവ്വതത്തെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ 7 വയസ്സുള്ളപ്പോൾ ഇടത് കൈയുടെ ചെറു വിരൽ അല്ലെ, ഏറ്റവും വീക്ക് ആയിട്ടുള്ളതാണ്, നമുക്കൊക്കെ ഏറ്റവും വിലം കുറഞ്ഞിട്ടുള്ളതാണ് ഈ വിരലൊക്കെ അല്ലെ. ഈ വിരലിന്റെ നഖത്തിന്റെ മുകളിലാണ് 7 പകലും 7 രാത്രിയും ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തിയിട്ടുള്ളത്. ഇതൊരു സാധാരണ ഒരു കുട്ടിക്ക് സാധിക്കുന്നതാണോ? ഒരു സാധാരണ മനുഷ്യന് സാധിക്കുന്നതാണോ? അല്ല അല്ലെ. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. കാളിയന്റെ മേലെ നൃത്തം ചെയ്തു അല്ലെ. ഇതൊന്നും ഒരു സാധാരണ വ്യക്തിക്ക് സാധിക്കുന്നതല്ല. ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നതായിട്ട് നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. ഇതൊക്കെ സാധാരണ ഒരു വ്യക്തിക്ക് സാധിക്കുന്ന കാര്യങ്ങളല്ല അല്ലെ. എന്നാൽ മൂഢന്മാര് അല്ലെ, ഭഗവാൻ മനുഷ്യരൂപത്തിൽ ഭഗവാൻ ഏത് രൂപത്തിൽ വേണ്ടിക്കും അവതരിക്കാം അല്ലെ. അപ്പൊ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോ മൂഢന്മാര് ഭഗവാനെ നിന്ദിക്കുന്നു അല്ലെ, അവർ ഭഗവാനായിട്ട് കണക്കാക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ ജന്മം ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത് അത് നമ്മളെ നമ്മുടെ ജന്മം പോലെയല്ല അല്ലെ. ഭഗവാന് ആര് ആണ് അച്ഛനും അമ്മയും ആവേണ്ടത് അതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞു അല്ലെ. കൃഷ്ണയുടെയും സുതപസിന്റെയും ആ പ്രാർത്ഥന കൊണ്ടാണ് ഭഗവാന്റെ മകനായിട്ട് അവതരിച്ചിട്ടുള്ളത് അല്ലെ. 3 ജന്മങ്ങളിൽ അതിലാണ് ദേവകിയും വസുദേവരുമായിട്ട് അവർ വീണ്ടും അവതരിക്കും. അവർക്ക് പുത്രനായിട്ട് ഭഗവാൻ വരികയുണ്ടായി അല്ലെ. അപ്പോ ഭഗവാൻ ആദ്യം സാധാരണ ഒരു അമ്മ പ്രസവിക്കുന്ന പോലെയാണോ? അല്ല. ഭഗവാൻ അവിടെ 4 കൈകളോട് കൂടിയിട്ടാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്. വസുദേവരുടെ ഹൃദയത്തിലും പിന്നീട് ദേവകിയുടെ ഹൃദയത്തിലുമായിട്ട്. അപ്പൊ അവര് കംസൻ വധിക്കുന്നത് കൊണ്ട് തന്നെ ഈ രൂപത്തില് ഇവിടെ നിൽക്കരുത് എന്ന് പറയുന്നുണ്ട് അല്ലെ. അങ്ങനെയാണ് ഒരു ശിശുവായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോ ഭഗവാൻ നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ജനിച്ചതല്ല അല്ലെ. അപ്പൊ ഭഗവാൻ ഏത് രൂപത്തിൽ വേണ്ടെങ്കിലും അവതരിക്കാം അല്ലെ. എന്തിനാണ്? ഭക്തന്മാർക്ക് സന്തോഷം നൽകാൻ വേണ്ടിയിട്ട് അല്ലെ, അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ അവതരിച്ചിട്ടുള്ളത് അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാന്റെ ഈ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കണ്ടല്ലേ, ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോവാമെന്ന്. അപ്പൊ ഭഗവാനെ യശോദാമ ഒരിക്കലും ഭഗവാനായിട്ടല്ല കരുതി അല്ലെ. അത് വാത്സല്യഭാവത്തിലാണ്. വാത്സല്യഭാവത്തിലാണ് യശോദയും നന്ദമഹാരാജാവും ഒക്കെ ഭഗവാനെ
വളർത്തിയിട്ടുള്ളത് ഒരു കൊച്ചു കുട്ടിയായിട്ടാണ് അല്ലെ, സ്വന്തം മകനായിട്ടാണ്, വാത്സല്യഭാവത്തിലാണ്. അതുകൊണ്ട് അവർക്ക് മറ്റുള്ളവര് പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കില്ലായിരുന്നു. ഭഗവാൻ ഒരിക്കലും കാട്ടുതീ വിഴുങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ കാട്ടുതീ വിഴുങ്ങുമ്പോൾ കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് എല്ലാവരും കണ്ണടച്ചോളൂ എന്ന് പറഞ്ഞു. എന്നാൽ അതിലൊരു കുട്ടി മാത്രം കണ്ണു തുറന്ന് നോക്കി. അപ്പോഴും കാണാൻ സാധിച്ചു ഭഗവാൻ ആ തീയൊക്കെ വിഴുങ്ങുന്നു, വായിലേക്ക് കൊണ്ടുപോകുന്നു. ആ കുട്ടി ഉടനെ വീട്ടിലേക്ക് ഓടിയിട്ട് യശോദാമ്മയോട് പറഞ്ഞു, എന്താണ് ഉണ്ണിക്കണ്ണെ, തീ തിന്നുകയുണ്ടായി, തീ വിഴുങ്ങുകയുണ്ടായി. അതിനു മുന്നേ ഭഗവാൻ അവിടെ എത്തിയിരുന്നു. ഭഗവാൻ അവിടെ ഇരുന്നിട്ട് യശോദാമ്മയുടെ മടിയിലിരുന്നിട്ട് യശോദാമ്മ പാലൊക്കെ തണിച്ചിട്ട് കൊടുക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ യശോദാമ്മ പറഞ്ഞു, നീ എന്താ പറയുന്നത്? എന്റെ മകൻ തീ വിഴുങ്ങാനോ? ഇതാ പാല് കുറച്ച് ചൂടായിട്ട് ഞാൻ അതൊക്കെ ആറ്റിയിട്ട് തണുപ്പിച്ചിട്ട് കൊടുക്കുമെന്ന് കുട്ടിക്ക് കുടിക്കാനായിട്ട്. നീ എന്ത് പറയുന്നത്? തീ വിഴുങ്ങാൻ എന്റെ മകനാ, നിനക്കെന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചിട്ട് ആ കൂട്ടുകാരനെ കലമ്പുകയുണ്ടായി. അപ്പൊ ഭഗവാൻ അങ്ങനെയാണല്ലേ, ഭഗവാൻ അറിയാം എന്താണ് ചെയ്യാന്നല്ലേ. ആ കുട്ടി എത്തുന്നതിന്റെ മുന്നേ ഭഗവാൻ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഭഗവാൻ അവിടെ പാലൊക്കെ, തിളച്ച പാലൊക്കെ തണുപ്പിച്ചിട്ട് യശോദാമ്മ കൊടുത്തിട്ട് അത് കുടിക്കുകയായിരുന്നു. അപ്പോ അങ്ങനെ എന്താണ്, അത്രയും മാധുര്യമുള്ളതാണ് ഭഗവാന്റെ ലീലകളൊക്കെ അല്ലെ. നമുക്കറിയാം ഭഗവാന്റെ ലീലകള് എത്ര നമുക്ക് കേട്ടാലും മതി വരില്ല അല്ലെ. എന്താണ് ആ വെണ്ണ മോഷ്ടിക്കുന്നത്, ഗോപികമാരുടെ വസ്ത്രം കവരുന്നത്. അപ്പൊ അങ്ങനെ എത്രയോ ലീലകളുണ്ട് അല്ലെ. അത് നമുക്ക് എന്താണ് അനന്തന് പോലും വിവരിച്ചാൽ തീരില്ലെന്ന് പറയുന്നത് അത്രയും എന്താണ് മഹത്തരമായിട്ടുള്ളതാണ് ഭഗവാന്റെ ലീലകൾ അല്ലെ. ഒരു അവസാനവും ഇല്ലാത്തതാണ്. ബ്രഹ്മാവ് തന്നെ പറയുന്നത്, അങ്ങയുടെ എന്റെ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ അങ്ങയുടെ ലീലകളെ കുറിച്ച് മനസ്സിലാക്കാനോ വർണ്ണിക്കാനോ സാധ്യമല്ല എന്ന് 4 തലയുള്ള ബ്രഹ്മാവ് തന്നെ പറയുന്നു. ഇപ്പൊ 21ാമത്തെ ശ്ലോകത്തിൽ കലിയുഗം നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞെന്ന് നല്ലവണ്ണം മനസ്സിലാക്കിയ നാം ഇവിടെ പുണ്യസ്ഥലത്ത് സമ്മേളിച്ചിരിക്കുന്നത് ഭഗവാന്റെ അതീന്ദ്രിയ സന്ദേശം സവിസ്തരം ശ്രവിക്കുവാനും അപ്രകാരമുള്ള യജ്ഞ നിർവഹണത്തിനുമാകും. എന്താണ് കലിയുഗം, ആ സത്യവും കഴിഞ്ഞ് കലിയുഗം ആരംഭിച്ചപ്പോഴാണ് ഇവിടെ എല്ലാവർക്കും ലോക നന്മയ്ക്കായിട്ട് അല്ലെ, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ശൗനകാദി ഋഷികള് ഈ ഭാഗവത യജ്ഞം സംഘടിപ്പിച്ചിട്ടുള്ളത് അല്ലെ. അപ്പോ കലിയുഗത്തിൽ വേറെ ഒന്നും നടക്കില്ല എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഓരോ യുഗത്തിനും ഓരോ യുഗധർമ്മമുണ്ട് അല്ലെ. ലക്ഷക്കണക്കിന് വർഷങ്ങളായിരുന്നു സത്യയുഗത്തിൽ ഉണ്ടായിരുന്നത്. ആ സമയത്ത് തപസ്സൊക്കെ അനുഷ്ഠിക്കും അല്ലെ. അത്രയും അവർക്ക് ആയുസ്സുണ്ടായിരുന്നു. അപ്പൊ അത്രയുള്ള സ്ഥലമുണ്ടായിരുന്നു അല്ലെ, കാടുകളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു തപസ് ചെയ്യാനായിട്ട്. ഇതൊന്നും ഇന്ന് സാധ്യമല്ല അല്ലെ. ത്രേതായുഗത്തിലും 10,000-കണക്കിന് വർഷങ്ങൾ അവരൊക്കെ ജീവിച്ചിരുന്നു. ആ സമയത്ത് വലിയ വലിയ യജ്ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ആ സമയത്ത് എന്താണ് അങ്ങനെയുള്ള യജ്ഞദ്രവ്യങ്ങൾ അതൊക്കെ ശുദ്ധമായിട്ടുള്ളതായിരുന്നു അല്ലെ. നമുക്കിന്ന് ശുദ്ധമായ പശുവിൻ നെയ്യ് പോലും ശരിക്കും ലഭിക്കില്ല അല്ലെ. മാർക്കറ്റുകളിലൊക്കെ എന്തൊക്കെയോ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നതൊക്കെ ലഭിക്കും. ഇന്ന് അതൊന്നും യഥാർത്ഥമായിട്ട് സാധ്യമല്ല. പിന്നെ പൂർണ്ണമായിട്ടും അങ്ങനെയുള്ള ചെയ്യുന്നവരെയും കിട്ടല് പ്രയാസമാണ്. പിന്നെ ദ്വാപരയുഗത്തില് 1000-കണക്കിന് വർഷങ്ങളായിരുന്നു ആയുസ്സല്ലെ. ആ സമയത്ത് വലിയ വലിയ ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ച് വിഗ്രഹാരാധനയൊക്കെ നടത്തിയിരുന്നു. അപ്പൊ ഇന്ന് ഇതൊന്നും അത്ര കണ്ട് സാധ്യമല്ല. അതുകൊണ്ട് കലിയുഗത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ, നമ്മൾ പഠിച്ചു. കലിയുഗത്തിൽ പ്രായേണ അല്പായുഷ സഭ്യ കലോസ്മി നിവേചന മന്ദാസു മന്ദമതയ മന്ദഭാഗ്യ ബാഹൃത അല്ലെ. കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അല്പായുസുകളാണ്. നമുക്ക് ആ ലക്ഷക്കണക്കിന് വർഷം ആയുസോ അല്ലെ 10,000 1000 ഒന്നും ഇല്ല അല്ലെ, 100 പോലും ഇല്ല. ഇപ്പൊ 60 50 ഇങ്ങനെ കുറഞ്ഞു വരുന്നതാണ് അല്ലെ. അതിനിടയിൽ ഓരോരോ രോഗങ്ങളും ഇതൊക്കെ വരുമ്പോൾ അതിലും കുറയും അല്ലെ, പെട്ടെന്ന് പോകും. നമുക്ക് എത്രയാണ് ആയുസ്സൊന്നും നമുക്കറിയില്ല അല്ലെ. അത്രയും പ്രായണ അല്പായുഷ, അത്രയും ആയുസ് കുറവാ. അപ്പൊ നമുക്ക് ഈ കാര്യങ്ങളൊന്നും യത്നം ചെയ്യാനോ മറ്റുള്ള തപസ് ചെയ്യാനോ ഇതൊന്നും സാധ്യമല്ല അല്ലെ. നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളത് ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തന്നല്ലേ, ഭഗവാന്റെ നാമം ജപിക്കുക അല്ലെ, ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക, ഇതൊക്കെ. അപ്പോ അത് നമുക്ക് ഈ എല്ലാം ഈ തപസ് ചെയ്തതിന്റെയും യത്നം ചെയ്തതിന്റെയും അല്ലെ വിഗ്രഹാരാധന ഇതിന്റെയൊക്കെ ഉപരിയായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കും. അപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഈ എന്താണ് യജ്ഞാനാം ജപയജ്ഞോസ്മി, ഭഗവാൻ പറഞ്ഞാല് ജപയജ്ഞമാണ് അല്ലെ. മറ്റുള്ള യജ്ഞങ്ങളൊക്കെ മറ്റുള്ള യുഗങ്ങൾക്ക് പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ കലിയുഗത്തിന്റെ യുഗധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ കീർത്തനങ്ങള് പാടുക അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക, ഭഗവാന്റെ സത്കഥകൾ കേൾക്കുക, ഇതൊക്കെ ആവും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നൈമിശാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠന്മാരൊക്കെ ഭഗവത് ഭക്തർക്കായി
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു അല്ലെ, എല്ലാവർക്കും വേണ്ടി ആയിരക്കണക്കിന് വർഷങ്ങൾ അല്ലെ. നമ്മള് ഇന്നത്തെ പോലെ 7 ദിവസമല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾ. ഇപ്പൊ നമുക്കറിയാം, നേരത്തെ പറഞ്ഞു അല്ലെ, ബലരാമൻ അവർക്കൊക്കെ അനുഗ്രഹം കൊടുക്കുകയുണ്ടായി. കലിയുഗത്തില് ആയുസ് കുറവ്, ആയിരക്കണക്കിന് വർഷങ്ങളൊന്നും അത്രയും ഇതില്ല അല്ലെ, എന്താണ് ദൈർഘ്യമില്ല, ആയുർദൈർഘ്യമില്ല. അതുകൊണ്ട് അവർക്കൊക്കെ അനുഗ്രഹങ്ങൾ കൊടുക്കുകയുണ്ടായി. സാക്ഷാൽ ബലരാമൻ തന്നെ വന്നിട്ടല്ലേ. ബലരാമൻ ആരാണ്? ഭഗവാന്റെ ആദ്യത്തെ വിസ്തരണം അല്ലെ, പരമഗുരു, ഗുരുതത്വം അത് ബലരാമനിൽ നിന്നാണ് തുടങ്ങുന്നത്. എല്ലാം എന്താണ് ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും, ആഭരണങ്ങളും, എന്താണ് മറ്റുള്ള സംഗീത ഉപകരണങ്ങളായിരുന്നു, നമ്മുടെ കർത്താള്, മൃദംഗം, ഇതൊക്കെ ആരാണ്? ബലരാമനാണ് വിസ്തരിക്കപ്പെടുന്നത്. ബലരാമനാണ് ഭഗവാന്റെ എല്ലാമായിട്ട് വിസ്തരിക്കുന്നത്, ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആ ബലരാമൻ തന്നെ അവർക്ക് അനുഗ്രഹങ്ങൾ നൽകുകയുണ്ടായി അല്ലെ. ആയിരക്കണക്കിന് വർഷങ്ങൾ ഈ ശ്രീമദ് ഭാഗവത പാരായണം കേൾക്കാനായിട്ട് സാധിക്കട്ടെ എന്നല്ലേ. അപ്പൊ അതുകൊണ്ട് അവർക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾ അതിന് സാധിച്ചു. അപ്പൊ നമുക്ക് അത്രയൊന്നും ആയുസില്ല അല്ലെ, അത്രയും ആയുസ് കുറവാണ്. അപ്പൊ നമ്മളെന്താ വേണ്ടത്? നമുക്ക് കിട്ടുന്ന ഓരോ സമയവും നമ്മൾ വെറുതെ പാഴാക്കി കളയാതെ അല്ലെ, നമ്മളിങ്ങനെയുള്ള ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനും അതൊക്കെ പാരായണം ചെയ്യാനും ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തി സേവനങ്ങൾ ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കണം അല്ലെ. പ്രത്യേകിച്ചും ഭഗവത്ഗീത ഇവിടെ പറയുന്നു, ചൈതന്യ മഹാപ്രഭു പറയുന്നു, ഭാരതഭൂമിയിലെ മനുഷ്യ ജന്മയാരോ ജന്മ സാർത്ഥക്കരെ കരോ പരോപകാര എന്ന് പറയുന്നു. ഭാരതഭൂമിയിൽ ജന്മം എടുത്തിട്ടുള്ള ഓരോരോ ആൾക്കാരും സ്വയം ആത്മസാക്ഷാത്കാരം നേടുക, പിന്നീട് മറ്റുള്ളവർക്കും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക എന്ന്. അപ്പൊ ഇവിടെ പറയുന്നു, ഭാരതത്തിൽ ജന്മമെടുത്ത എല്ലാവരും ശ്രീകൃഷ്ണന്റെ സന്ദേശ പ്രചാരണം, പ്രത്യേകിച്ചും ഭഗവത്ഗീത സന്ദേശ പ്രചാരണ ദൗത്യം ഏറ്റെടുക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. ഭഗവത്ഗീത നമുക്കറിയാം, ഭഗവത്ഗീത ക്ലാസ് 18 ദിവസത്തെ നമ്മൾ നടക്കുന്നുണ്ട് അല്ലെ. മെയ് 9 വീണ്ടും ആരംഭിച്ചു. അപ്പൊ അതിലൊക്കെ നിങ്ങൾ മറ്റുള്ളവരെയും അതിലേക്ക് പങ്കെടുക്കാനായിട്ട് പറയുക. നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ചൈതന്യ മഹാപ്രഭു പറയുന്നു, യാരേക്കോ താരേക്കാഹോ കൃഷ്ണ ഉപദേശം. നിങ്ങൾ ആരെ കാണുന്നോ അവരോടെല്ലാം കൃഷ്ണന്റെ ഉപദേശം പറയാനായിട്ട് പറഞ്ഞു. കൃഷ്ണന്റെ ഉപദേശം എന്താണ്? ഭഗവത്ഗീത അല്ലെ. ആ ഭഗവത്ഗീത മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭു പറയുന്നു. അപ്പോ എല്ലാവർക്കും ഈ ഭഗവത്ഗീതയുടെ സന്ദേശം എല്ലാവരും എത്തിക്കുക. അത് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ പഠിച്ചു അല്ലെ. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ഈ ഭഗവാന്റെ ഈ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നവരായിട്ട് അല്ലെ. അപ്പൊ നമുക്ക് ഇനിയും എന്താണ് കുറെ ആൾക്കാർക്ക് കൃഷ്ണാബോധം ഭഗവത്ഗീത ഒക്കെ പറഞ്ഞു കൊടുക്കണം അല്ലെ. അപ്പൊ അതിനെ നിങ്ങളൊക്കെ പ്രീച്ചിങ്ങിലേക്ക് ഇറങ്ങണം. അപ്പോ അതിനു വേണ്ടിയിട്ട് ഇനി നമ്മൾ അടുത്ത ജൂൺ മാസം 25ാമത്തെ ബാച്ചാണ് തുടങ്ങിയിട്ട്, 25ാമത്തെ. അപ്പൊ അതിന്റെ സിൽവർ ജൂബിലി ഒക്കെ ആയിട്ട് പൊതുവൻ കുറെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കൂടുതൽ ആളിലേക്ക് ഭഗവത്ഗീതയൊക്കെ പ്രചരണം ചെയ്യണം. അതാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹം അല്ലെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒക്കെ നിങ്ങളൊക്കെ തയ്യാറാവണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ की जय, ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ഹരേ കൃഷ്ണ.